Hello guys, welcome back to our channel. Waterfall. ഈ വാട്ടർഫാളിൻ്റെ ലൊക്കേഷൻ കടുങ്ങാപ്പുറം വില്ലേജ് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇതിൻ്റെ പേരാണ് പാലൂർ കോട്ട വാട്ടർഫാൾസ്. ഇതിപ്പോ വണ്ടി വാട്ടർഫോൾ ആണ്. ഇപ്പം ഹെമി പറഞ്ഞ മാതിരി ഇതൊരു 2 ഡെക്കർ വാട്ടർഫാൾ ആണ്. അപ്പോൾ ഹെമി പറഞ്ഞ മാതിരി ഇതൊരു 2 ഡെക്കർ വാട്ടർഫാൾ ആണ്. ഇതിന് നല്ലൊരു മാഗ്നിഫിസൻറ്റ് ലാൻഡ്സ്കേപ്പും ഉണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ഹിസ്റ്ററി കേൾക്കണോ? ഹിസ്റ്ററി എന്ന് വെച്ചാൽ മറ്റേ ലെജൻഡറി റൂളർ ടിപ്പു സുൽത്താൻ ഇവിടെ റിഫ്യൂജ് നടത്തിയിട്ടുണ്ട് എന്നാണ്. പോയത് ഇത് 10 കിലോമീറ്റേഴ്സ് അവേ ആണ് ഫ്രം പെരിന്തൽമണ്ണ ടൗൺ. വാട്ടർഫാൾ ലൊക്കേറ്റഡ് കടുങ്ങാപ്പുറം വില്ലേജിലാണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റ്. യെസ്, സൺറൈസ് ടൈമാണ് ഏറ്റവും നല്ലത്, കാണാൻ വളരെ ബ്യൂട്ടിഫുള്ളുമാണ്. ഫാമിലിയൊക്കെ വരുമ്പോൾ രാവിലെ വരണം, കാരണം ഈ ഹോളിഡേയ്സിനൊക്കെ വൈകുന്നേരം എന്ന് വെച്ചാൽ കുട്ടികളൊക്കെ എല്ലാവരും ഇങ്ങോട്ട് വരും. അത്ര നല്ലൊരു സ്ഥലമാണിത്. നമ്മളിപ്പോ തേച്ചി പോകുമ്പോ ഫുൾ വാട്ടർ ആയിരുന്നു, നല്ലോണം ഒരു ഫ്ലഡാണ്. യെസ്, ഇത് ഫുൾ വാട്ടർ ആയിരുന്നു, നല്ലോണം ഒലിച്ചു വരുന്നുണ്ടായിരുന്നു വാട്ടർ, മഴ പെയ്ത കാരണം. താങ്ക് യു, ബൈ.